ചാനൽ. ഞാൻ ഇന്ന് ഒരു അടിപൊളി ആബ്സ്ട്രാക്റ്റ് ഫ്ലൂയിഡ് ആർട്ടാണ് ചെയ്യുന്നത്. ഈ ബേസ് പെയിൻറ്റ്സ് എല്ലാം വെച്ചിട്ട്, അക്രൈലിക് പെയിൻറ്റ്സ് എല്ലാം വെച്ചിട്ട്, അതേപോലെ ഈ ഹെയർ ഡ്രയർ എല്ലാം യൂസ് ചെയ്തിട്ട് ഒരു വാളിലെല്ലാം വെക്കാൻ പറ്റിയ, ഫ്രെയിം ചെയ്ത് വെക്കാൻ പറ്റിയ, ഫ്രെയിം ചെയ്യാതെയും വെക്കാൻ പറ്റിയ നല്ല ഒരു ക്യാൻവാസാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് വീഡിയോയിലേക്ക്. നമ്മളിവിടെ ബേസായിട്ട് യൂസ് ചെയ്യുന്നത് ബ്ലാക്ക് അക്രൈലിക് പെയിൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഈ ക്യാൻവാസിൽ ഫസ്റ്റ് തന്നെ ഈ ബ്ലാക്ക് അക്രൈലിക് പെയിൻറ്റ് ഫുള്ളായിട്ടും ചെയ്യും. അതിനാണ് ഇത് കുറച്ച് കൂടുതൽ എടുത്തിരിക്കുന്നത്. ഇതിലിപ്പോൾ അക്രൈലിക് പെയിൻറ്റും വാട്ടറും അതേപോലെ തന്നെ കുറച്ച് ഗ്ലൂവിൻ്റെയും മിക്സാണ്. പിന്നെ നമ്മൾ ഇത്രയും കളേഴ്സാണ് ചെയ്യുന്നത്. ഇത്രയും കളേഴ്സ് വെച്ചിട്ട് നമ്മൾ റിംഗ് പോർ ടൈപ്പ് ചെയ്തിട്ട് അതിനുശേഷം ഹെയർ ഡ്രയർ വെച്ചിട്ട് ബ്ലോ ഔട്ട് ചെയ്യും. അങ്ങനെയാണ് നമ്മളുടെ ഇന്നത്തെ പെയിൻറ്റിങ്ങിൻ്റെ രീതി. ബ്ലാക്ക് ബേസ് പെയിൻറ്റ് നമ്മൾ ഇവിടെ പോർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഒരു സ്പാറ്റില വെച്ചിട്ട് നമുക്കിതൊന്ന് സ്പ്രെഡ് ചെയ്യാം. ഇതിൽ എയർ ബബിൾസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അത് ഇതുപോലെ ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റിക്കൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ എയർ ബബിൾസ് ഇങ്ങനെ പോക്കാൻ പറ്റും. അപ്പോൾ ഞാനിതിൽ ബേസ് റിങ്ങായിട്ട് കൊടുക്കുന്നത് വൈറ്റ് കളറാണ്. ഡാർക്ക് ബ്ലൂ, ടോർക്കോയിസ്, ഇനി ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള റിങ്സും കൂടെ പോർ ചെയ്യാം. ഇനി നമ്മൾ ഈ ഹെയർ ഡ്രയർ വെച്ചിട്ട് ഇതിങ്ങനെ ബ്ലോ ചെയ്യണം.
ഇതാണ് ഈ പെയിൻറ്റിങ്ങിൻ്റെ ഫൈനൽ ടച്ച്. സോ ഈ പെയിൻറ്റിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക. സോ താങ്ക്സ് ഫോർ വാച്ചിങ്.